പഴയ കാലത്തിൻ്റെ പ്രമാണിത്വം വിളിച്ചു പറയുന്നതാണ് ഓരോ നാട്ടിലും കാണുന്ന കൊട്ടാരങ്ങൾ. നാടുവഴികളുടെ കാലമുണ്ടായിരുന്നു കേരളത്തിൽ. അന്ന് നിരവധി നാട്ടുരാജ്യങ്ങൾ ചേർന്നതായിരുന്നു കേരളം. നാടുവഴികളെ ചിലരൊക്കെ രാജാവെന്ന് വിളിച്ചു. മറ്റു ചിലയിടങ്ങളിൽ അവർ മഹാരാജാക്കന്മാരായി. അവർ താമസിക്കുവാനും ഭരണനിർവഹണം നടത്താനുമായി കെട്ടിടങ്ങൾ നിർമ്മിച്ചപ്പോൾ അതിനെ കൊട്ടാരമെന്ന് വിളിച്ചു. നമ്മുടെ കേരളത്തിൽ നിരവധി നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിനാൽ നിരവധി കൊട്ടാരങ്ങളും നിർമ്മിക്കപ്പെട്ടു. രാജഭരണം അവസാനിച്ചപ്പോൾ ഈ കൊട്ടാരങ്ങളിൽ പലതും മ്യൂസിയങ്ങളായി മാറി. ചിലതൊക്കെ ഇപ്പോൾ വലിയ വലിയ ഹോട്ടലുകളായി മാറി. അങ്ങനെയുള്ള ഏതാനും ചില കൊട്ടാരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ശാലു, ബ്ലോഗ് വിത്ത് ശാലു എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോൾഗാട്ടി പാലസ്. 1744 ഡച്ചുകാരാണ് ബോൾഗാട്ടി പാലസ് പണികഴിപ്പിച്ചത്. കൊച്ചിക്കടുത്തുള്ള മുളവുകാട് ഐലാൻഡിലാണ് ഈ പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് നഗരത്തിലെ പ്രശസ്തമായ റിസോർട്ട് ഹോട്ടലാണ് ബോൾഗാട്ടി പാലസ്. കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഒരു ഹോട്ടലും ഹണിമൂൺ കോട്ടേജുകളും ഇവിടെയുണ്ട്. മാത്രമല്ല ധാരാളം സിനിമ ഷൂട്ടിങ്ങും ഈ കൊട്ടാരത്തിൽ വെച്ച് നടക്കാറുണ്ട്. കിളിമാനൂർ കൊട്ടാരം. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ എന്ന സ്ഥലത്താണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. രാജാ രവിവർമ്മ ജനിച്ച സ്ഥലമാണ് കിളിമാനൂർ കൊട്ടാരം. 1753 ഇന്ന് നിലവിലുള്ള ഈ കൊട്ടാരം നിർമ്മിച്ചത്. മനോഹരമായ പൂന്തോട്ടവും നാടകശാലയും രവിവർമ്മൻ ചിത്രങ്ങളും അദ്ദേഹം ചിത്രങ്ങൾ വരച്ച മുറിയും എല്ലാം തന്നെ ഇപ്പോഴും ഇവിടെ കാണാവുന്നതാണ്. കവടിയാർ കൊട്ടാരം. തിരുവനന്തപുരം ജില്ലയിലെ മറ്റൊരു പഴയ കൊട്ടാരമാണ് കവടിയാർ കൊട്ടാരം. 1915 ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് തൻ്റെ മരുമകളായ സേതുപാർവതിഭായി തമ്പുരാട്ടിക്ക് വേണ്ടി നിർമ്മിച്ചതാണ് ഈ കൊട്ടാരം. കൃഷ്ണപുരം കൊട്ടാരം. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് കൃഷ്ണപുരത്ത് എന്ന സ്ഥലത്താണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. തിരുവിതാംകൂർ രാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഈ മനോഹരമായ കൊട്ടാരം പണികഴിപ്പിച്ചത്. കനകക്കുന്ന് കൊട്ടാരം. തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിനരികിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. വിവിധ കലാ സാംസ്കാരിക സംഗമങ്ങളുടെ വേദിയാണ് ഇന്ന് ഈ മ്യൂസിയം. ശ്രീമൂലം തിരുനാൾ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന ഈ കൊട്ടാരം ഇപ്പോൾ വിനോദസഞ്ചാര വകുപ്പിന്റെ കീഴിലാണ് സംരക്ഷിക്കപ്പെടുന്നത്. പന്തളം കൊട്ടാരം. പത്തനംതിട്ട ജില്ലയിലെ പന്തളത്ത് അച്ഛൻ കോവിലാറിന്റെ കരയിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അയ്യപ്പന്റെ ഐതിഹ്യവുമായി ബന്ധമുള്ള പന്തളം രാജകുടുംബത്തിൻ്റെതാണ് ഈ കൊട്ടാരം. ശക്തൻ തമ്പുരാൻ കൊട്ടാരം. തൃശൂർ നഗരത്തിലാണ് ശക്തൻ തമ്പുരാൻ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി രാജാവായിരുന്ന രാമവർമ്മ തമ്പുരാൻ 1795 ഈ കൊട്ടാരം നിർമ്മിച്ചത്. വടക്കേക്കര കൊട്ടാരം എന്നറിയപ്പെടുന്ന ഈ കൊട്ടാരം ഡച്ച് സ്റ്റൈലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആറന്മുള കൊട്ടാരം. പത്തനംതിട്ടയിലെ ആറന്മുള എന്ന സ്ഥലത്താണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. കേരളീയമായ തത്വശാസ്ത്രവിധി പ്രകാരം നിർമ്മിച്ച അത്യധികം ആകർഷകമായ ഒരു നാലുകെട്ടാണ് ആറന്മുള കൊട്ടാരം. ആറന്മുള വടക്കേ കൊട്ടാരം എന്നും പേരുകേട്ട ഇവിടെ ശബരിമല ശ്രീ അയ്യപ്പന്റെ തിരുവാഭരണ ഘോഷയാത്രയുടെ ഒരു ഇടത്താവളവും കൂടിയാണ്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പ്രസിദ്ധമായ മറ്റൊരു കൊട്ടാരമാണ് കുതിരമാളിക അഥവാ പുത്തൻമാളിക കൊട്ടാരം. സ്വാതി തിരുനാൾ രാമവർമ്മയാണ് ഈ കൊട്ടാരം പണികഴിപ്പിച്ചത്. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ്. ഹിൽ പാലസ്. കൊച്ചി രാജാവിൻ്റെ കൊട്ടാരമായിരുന്ന ഹിൽ പാലസ് നിർമ്മിച്ചത് 1865. ആർക്കിയോളജി വകുപ്പിൻ്റെ കീഴിലുള്ള ഈ കൊട്ടാരം ഇപ്പോൾ ഒരു ആർക്കിയോളജി മ്യൂസിയമായാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ആർക്കിയോളജിക്കൽ മ്യൂസിയമാണ് ഹിൽ പാലസ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരാം. താങ്ക്.